വയനാട്ടിലെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി 19 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കാന്തൻപാറ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാം. മനോഹരമായ മുളങ്കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടവും പരിസരവും ഏറെ ആസ്വാദകരമാക്കി തീർക്കുന്നു. ചുറ്റുപാടും പച്ച വിരിച്ചു നിൽക്കുന്ന കാടുകൾ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി കൂട്ടുന്നു. വയനാട്ടിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കാന്തൻപാറ വെള്ളച്ചാട്ടം. കേരളത്തിൽ നിന്നും പുറത്തു നിന്നും ധാരാളം പേരാണ് വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പേര് ലൂക്കോ ഫ്രാൻസിസ് ആണ്, ഇവിടുത്തെ ഇൻചാർജാണ്. ഈ വാട്ടർഫാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ വയനാട്ടിലിപ്പോൾ പ്രവർത്തിക്കുന്ന വാട്ടർഫാളിൽ ഒരു വാട്ടർഫാളാണ് കാന്തൻപാറ വാട്ടർഫാൾ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഈ വാട്ടർഫാൾ വരെ നമ്മൾ വാഹനത്തിൽ വന്ന് ഇത് കാണാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ വെള്ളച്ചാട്ടത്തിലിറങ്ങി കുളിക്കുവാനും അതുപോലെ തന്നെ പുഴയോര ട്രക്കിങ്ങിനും ഒക്കെ ഉള്ള ഒരു സാഹചര്യമുണ്ട്. തീർത്തും നാച്ചുറലായിട്ടുള്ള ഒരു സംവിധാനമാണ്. ഓടക്കാടുകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു വാട്ടർഫാളാണ് ഈ കാന്തൻപാറ വാട്ടർഫാൾ. അതിനോട് ചേർന്നിട്ടുള്ള ഈ മലനിരകളിൽ തന്നെ എപ്പോഴും ഒരു ഗ്രീൻ ടച്ച് ഉണ്ടാവും. എല്ലാ മരങ്ങളും ഏത് സമയത്തും നല്ല പൂത്തും തളിർത്തും ഒക്കെ കാണാം. അതുപോലെ തന്നെ പക്ഷികളും പൂമ്പാറ്റകളും ഒക്കെ
ഏത് സമയത്തും നമുക്ക് കാണാൻ കഴിയും. പക്ഷി നിരീക്ഷണത്തിനും അതുപോലെ തന്നെ പുഴയോര ട്രക്കിങ്ങിനൊക്കെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ബോട്ടിങ്ങിനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നെ ഈ കാന്തൻപാറ വാട്ടർഫാൾ എല്ലാവർക്കും വളരെ സന്തോഷമായി തന്നെ കണ്ടു മടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്.